50,000 ആണിയുടെ മുകളിൽ കൂടെ റോഡ് റോളർ കയറി ഇനി എന്തായിരിക്കും സംഭവിക്കുക? അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ കേട്ടോ. അതും 50,000 ആണികൾ കേട്ടാ. അതിന്റെ ഒരു ബോർഡ് റെഡി ആക്കി എടുക്കുകയാണ് കൂട്ടുകാരെ. ആണികൾ ഇങ്ങനെ അടിച്ച് തറച്ച് അങ്ങനെ നിരപ്പാക്കി വെക്കാനായിട്ട്. എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ റോഡ് റോളർ കയറിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഈ ഒരു ആണികൾ വളയോ അല്ലെങ്കിൽ റോഡ് റോളർ പഞ്ചറാവോ? ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞത്. ഏത് സംഭവിക്കുക നമുക്ക് നോക്കാൻ വെച്ചാൽ മതി. എന്തായാലും ആണികളുടെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് നോക്കാട്ടാ. അങ്ങനെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ കൂടെ കയറ്റേണ്ട ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അങ്ങനെ എഞ്ചിൻ ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു മെഷീന്റെ പേര് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണെന്ന് ഒന്ന് കമന്റ് ചെയ്തോട്ടെ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കല്ലിഞ്ചൻ എന്ന് പറയും. അങ്ങനെ ഇത് കയറി തുടങ്ങിയിട്ടുണ്ട്. എന്തായിരിക്കും ഇതിന്റെ അവസ്ഥ നമുക്ക് നോക്കട്ടെ ലാസ്റ്റ്. അതിന് മുന്നേ കൂട്ടുകാരെ, നിങ്ങൾ ഒരു ഇന്ത്യൻ ആർമി ഫാൻ ആണെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് അടിക്കട്ടെ. നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ഫാൻസ് കാണിക്കും മച്ചന്മാരെ പവർ. അങ്ങനെ വണ്ടി കയറി ഇറങ്ങി തുടങ്ങിയിട്ട് എന്തായിരിക്കും ഇതിന്റെ അവസ്ഥ നമുക്ക് നോക്കട്ടെ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് അടിക്കട്ടെ. ഞങ്ങൾക്ക് ചെറിയൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത് വലിയ തന്നെ ആയിരിക്കും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടാ.